ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്നും വന്നിട്ടുള്ളത് വ്യത്യസ്തമായ കുഞ്ഞു കുഞ്ഞു നല്ല നല്ല ടിപ്പായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആദ്യം തന്നെ ഞാൻ ഇതാ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ കുറേ തേങ്ങ ഉണ്ടാകുന്ന സമയത്ത് ഇതിൻ്റെ മൂക്ക് ഭാഗമില്ല, മൂക്ക് ഭാഗം എന്നല്ലാതെ ഈ മുന്നിലത്തെ വശം ചേരി കളയാതെ നിങ്ങൾ വെക്കണേ. അപ്പോൾ അതുമാകുമ്പം കുറേ കാലം നിങ്ങൾക്ക് കേടുവരാതെ സൂക്ഷിക്കാം. അപ്പോൾ ഒരു ടിപ്പും കൂടി ഉണ്ട്. തേങ്ങ വെച്ചിട്ട് ഇതേപോലെ നമ്മൾ കുറേ അരിയുള്ള സമയത്ത് അരിയിൽ കൊത്തൻ വരുമല്ലോ, അപ്പോൾ കൊത്തനില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തേങ്ങ ഇതേപോലെ അരിയിൻ്റെ നടുവിലോട്ട് ഇറക്കി വെക്കുകയാണെങ്കിൽ കൊത്തനോ പ്രാണിയോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണേ, നല്ല അടിപൊളി ടിപ്പാണ്. അപ്പോൾ അടുത്തതായിട്ട് തേങ്ങ ഇതേപോലെ നമ്മൾ ഉടച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് മൂന്ന് ദിവസം ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് അതിന് ഒരു വല്ലാത്തൊരു സ്മെല്ലുണ്ടാവും. അപ്പോൾ ആ സ്മെല്ലില്ലാതിരിക്കാനും നല്ല ഫ്രഷായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയ ആണ്. ഇതേപോലെ നമ്മൾ തേങ്ങ ഇറക്കി വെക്കാൻ പറ്റുന്ന ഒരു കപ്പ് എടുക്കുക. ഇതേപോലെ ആയാലും ചെറിയൊരു കപ്പായാലും കുഴപ്പമില്ല. ഇതേപോലെ ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ ഇതിലേക്ക് പച്ചവെള്ളം, സദാ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, നിറയെ വെള്ളം ഒഴിച്ചു വെച്ച് നമ്മളിങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമ്മളെപ്പോൾ എടുക്കുമ്പോഴായാലും നല്ല ഫ്രഷായിട്ടുള്ള തേങ്ങ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. ഈ ഒരു കപ്പടക്കം തന്നെ ഫ്രിഡ്ജിൽ വെക്കണേ, അതിനാണ് കപ്പിൻ്റെ അകത്ത് ഇറക്കി വെക്കുന്നത്. അടുത്തതായിട്ട് ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് ചെറിയ ഉള്ളി എടുക്കൂല നമ്മൾ ആരും, കാരണം തൊലി കളയാനായിട്ട് വല്ലാതൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് എല്ലാവർക്കും മടിയാണ് ചെറിയുള്ളി എടുക്കാനായിട്ട്. ചെറിയുള്ളി നമ്മൾ ആരോഗ്യത്തിന് നല്ലതാണ്, കഴിക്കുന്നതും നല്ലതാണ്. അപ്പം നമ്മളിത് ചെറിയുള്ളി പെട്ടെന്ന് തൊലി കളയാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ട്രിക്കാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ രണ്ട് ഭാഗത്തെ ആ ഒരു നമ്മൾ ഈ ഒരു മൂക്കിൻ്റെ ഭാഗം നമ്മൾ സൈഡ് ഭാഗം രണ്ട് സൈഡിലത്തെ ഭാഗങ്ങളും കളഞ്ഞിട്ട് ഇതേപോലെ ഒരു പാത്രത്തിലിട്ട് കൊടുക്കുക. പാത്രത്തിലിട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് അഞ്ച് മിനിറ്റ് ഇതേപോലെ വെള്ളത്തിൽ ഒന്ന് വെക്കുക. അപ്പോൾ അത് നമുക്ക് ആ തൊലി ഒന്ന് കുതിർന്ന് കിട്ടും. ഇത് ഞാൻ വീഡിയോക്ക് വേണ്ടതുകൊണ്ട് അപ്പോൾ തന്നെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് വെള്ളമൊഴിച്ച വാടെ. അപ്പോൾ ഇതേപോലെ ഒരു കൈ വെച്ച് മാത്രം നമുക്ക് തൊലി പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് ഊരിക്കിട്ടും കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് വെക്കുകയാണെങ്കിൽ നമ്മൾ ഇതേപോലെ ഒന്നും ചെയ്യേണ്ട, ഒന്ന് കയ്യിലെടുക്കുമ്പം തന്നെ അതിൻ്റെ തൊലി ഇങ്ങ് കയ്യിലേക്ക് വരും. അപ്പോൾ നിങ്ങൾക്ക് എത്ര കിലോ ചെറിയ ഉള്ളി വേണമെങ്കിലും ഇതേപോലെ നമുക്ക് പെട്ടെന്ന് നല്ല സിമ്പിളായിട്ട് നമുക്ക് തൊലി കളയാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇനി ചെറിയുള്ളി വാങ്ങിയിട്ട് ഇതേപോലെ ഒന്ന് തൊലി കളഞ്ഞിട്ട് നമുക്ക് നല്ലൊരു അടിപൊളിയൊരു കറിയും കൂടി ആക്കി കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പം അടുത്തതായിട്ട് നമുക്ക് ഈ ചെറിയുള്ളി വെച്ചിട്ട് നല്ല ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു നല്ലൊരു അടിപൊളി ഒരു കറിയാണ്. കറിയല്ല, നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെറിയുള്ളി മൊത്തം ഞാൻ തൊലി കളഞ്ഞെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണ്ടേ. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ചെറുനാരങ്ങ അല്ലെങ്കിൽ വിനാഗിരി, ഞാൻ ചെറുനാരങ്ങയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചെറുനാരങ്ങയാണ് ബെസ്റ്റ്. ചെറുനാരങ്ങ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നമുക്ക് ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് സൂപ്പർ ടേസ്റ്റിയാണ്. കറിയൊന്നും ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു ഉള്ളി മാത്രം മതി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. കറി ഇല്ലെങ്കിലും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ചോറും ഈ ഒരു ഉള്ളിയും മാത്രം മതി, നമുക്ക് എത്ര ചോറും കഴിക്കാം. അടുത്തതായിട്ട് തന്നെ നമ്മളെ കറിവേപ്പിലേക്ക് നല്ല ബെസ്റ്റ് ഒരു വളമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മളെ വീട്ടിലുള്ള നമ്മൾ ഉപയോഗിക്കുന്ന അല്ലെ നമ്മൾ ഉപയോഗിക്കാത്ത പൗഡർ ഉണ്ടാവുമല്ലോ, ഇതേപോലെ നമ്മളെ കറിവേപ്പിലേൻ്റെ ചുറ്റും ഒന്ന് വിതറി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ മഴ സമയത്ത് ഇതിന് നമുക്ക് വളമായിട്ട് പിടിക്കൂല. മഴയില്ലാത്ത സമയത്ത് ഇതേപോലെ ഇതിൻ്റെ ചുറ്റും മാത്രം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അതിൻ്റെ മെരട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഇട്ട് കൊടുത്തതാൽ നമുക്ക് അടിപൊളി കറിവേപ്പില വളർന്ന് കിട്ടും. ഞാനിതാ കറിവേപ്പില ഇതാ രണ്ട് മൂന്ന് മാസമായിട്ടേ ഉള്ളൂ, ഇതേപോലെ തഴച്ചു വളർന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചായൻ്റെ ആ ഒരു കളയുന്നുണ്ടല്ലോ, അപ്പോൾ അത് ഇട്ട് കൊടുത്താലും മുട്ടത്തോല് നല്ല ഇട്ട് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് കറിവേപ്പില വളർന്ന് കിട്ടും. അടുത്തതായിട്ടിതാ ഞാൻ കുറച്ച് കുപ്പി പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ കുപ്പി പ്ലേറ്റ് അട്ടിക്ക് വെക്കുകയാണെങ്കിൽ നമ്മൾ ഒന്ന് ഒന്നിനോട് മുട്ടുമ്പം അതിൻ്റെ ആ ഒരു സൈഡെല്ലാം ഒന്ന് പൊട്ടി വരും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കുപ്പി പ്ലേറ്റിലേക്ക് നമ്മൾ കഴുകിയതിന് ശേഷം ഓരോ ഓരോ പേപ്പർ ഇതേപോലെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പ്ലേറ്റ് ഇങ്ങോട്ട് എടുക്കാനും കിട്ടും. ഒന്നിനോടൊന്ന് മുട്ടിയിട്ട് നമുക്ക് പ്ലേറ്റ് പൊട്ടാതിരിക്കാനും സാധിക്കും. അപ്പോൾ വെള്ളത്തോടെ നമ്മൾ പ്ലേറ്റ് വെക്കുകയാണെങ്കിൽ ഒരു വഴുപ്പുണ്ടാവും, അതും ഇല്ലാതിരിക്കാൻ വേണ്ടി നല്ല അടിപൊളി ടിപ്പാണ്. ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ അടുത്തതായിട്ട് ലാസ്റ്റാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇതേപോലെ ഒരു പാത്രം എടുത്തിട്ട് നമ്മളിതാ ഇതിലേക്ക് റബ്ബർ വേണ്ടി കുടുക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്തിനാന്ന് വിചാരിച്ചാൽ നമുക്ക് കുറേ സ്പൂണും കത്തിയൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാം ഒരുമിച്ച് വെക്കുമ്പോൾ നമുക്ക് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് ഈസിയായിട്ട് നമുക്ക് ഓരോന്നോരോന്ന് തിരഞ്ഞെടുക്കാതെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് അപ്പം എടുക്കാൻ പറ്റുന്ന ഒരു നല്ല ഈസി മെത്തേഡാണ്. ഇതേപോലെ നമ്മൾ ചെറിയ സ്പൂൺ ഒന്നിലേക്കും വലിയ സ്പൂൺ ഒന്നിലേക്കും കത്തി ഒന്നിലേക്കും ഇതേപോലെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഒന്നൊന്നായിട്ട്
തിരയേണ്ട ആവശ്യമില്ല. ഓരോ കള്ളിയിൽ നിന്നും ഓരോന്നായിട്ട് എടുക്കുക. നല്ല നല്ലൊരു ടിപ്പാണല്ലോ ഇത്. അപ്പം നമ്മൾ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന, വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്പാണ് ഞാനിപ്പോൾ കാണിച്ചത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ല